ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ ഈ ചുമ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ചുമയും കഫക്കെട്ടും ഇപ്പോൾ വിട്ടുമാറാത്ത ഒരു വ്യാധിയായിട്ട് എല്ലാവരിലേക്കും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും പലതവണ ഹോസ്പിറ്റലിൽ കാട്ടിയിട്ടും ചുമ മാറാതിരിക്കുന്നത് പലർക്കും പല ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന ആളുകൾ വരെ ഈ രാത്രിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിർത്താതെ ചുമയ്ക്കുന്നത് കാണാം. അതിനുള്ളൊരു നല്ല ഔഷധക്കൂട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. തികച്ചും ആയുർവേദപരമായിട്ടുള്ളതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചുമയും കഫക്കെട്ടും വിട്ടുമാറാതെ ആഴ്ചകളോളം പിന്തുടരുന്നവർക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു ഔഷധമാണിത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കി എടുത്തിരിക്കുന്നതെന്ന് നോക്കാം. നമ്മളൊരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ആദ്യമായിട്ട് ആവശ്യമായിട്ടുള്ളതെന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ആടലോടകം എന്ന് പറഞ്ഞ ചെടിയുടെ ഇലയാണിത്. ഇത് വലുതും ഉണ്ട് ചെറുതും ഉണ്ട്, രണ്ടും നല്ല ഔഷധമാണ്. എന്നാലും ചെറിയ ഇലയ്ക്ക് കുറച്ചുകൂടി ഔഷധം കൂടുതലാണ്. ഈ ചെറിയ ഇല എന്ന് ഉദ്ദേശിച്ചത് ഒരു ചെടിയിൽ തന്നെയുള്ള ചെറിയ ഇലയല്ല, ചെറിയ ആടലോടകവും ഉണ്ട്, വലിയ ആടലോടകവും ഉണ്ട്. അപ്പോൾ ഇത് പഴമക്കാർക്കൊക്കെ നല്ലപോലെ അറിയുന്നൊരു മരുന്നാണ്. അപ്പോൾ ഇതിൻ്റെ ചെറുതാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഇത് കഫം അതുപോലെ തന്നെ ചുമ ഇത് രണ്ടും ഇല്ലാതാക്കാനായിട്ട് ഏറ്റവും ബെറ്ററായിട്ടുള്ള ഒരു ഇലയാണ്. അപ്പോൾ ഇത് നിങ്ങൾ വളരെ കുറച്ച് മാത്രം മതി അതെടുക്കുക. അതിനുശേഷം നമ്മൾ വീട്ടിൽ ചുക്ക് ഇരിപ്പുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു 3-4 എണ്ണം എടുക്കുക. ചുക്ക് നമ്മൾ ഇഞ്ചി ഉണക്കുന്നതാണ്. ഇപ്പോൾ തീരെ ചുക്ക് കിട്ടാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇഞ്ചിയുടെ നീര് ഒരു 2-3 സ്പൂണ് പിഴിഞ്ഞ് നമ്മളിതിനകത്തോട്ട് ചേർക്കുക. കിട്ടാത്തവർ ചുക്ക് ഏറ്റവും നല്ലതാണ്, നമുക്ക് കഷായമൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്നില്ലേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു 4-5 പനങ്കൽക്കണ്ടി എടുത്തിട്ടുണ്ട്. പനങ്കൽക്കണ്ടി നല്ല ഔഷധമാണ്, നിങ്ങൾക്കറിയാം. നമ്മൾ കഷായക്കൂട്ടിലും അതുപോലെ തന്നെ ഇതുപോലെ ചുമയൊക്കെ വരുന്ന സമയത്ത് പൊടിച്ച് ചേർക്കാൻ ഉപയോഗിക്കുന്നതാണ്. കഷായത്തിനൊക്കെ നല്ല ഔഷധമാണ്, ചുമയുള്ള സമയത്ത് നല്ലതാണ്. അപ്പോൾ പനങ്കൽക്കണ്ടം ഇല്ലാത്തവർ ഈ സാധാരണ പോലത്തെ ഈ കൽക്കണ്ടം എടുത്താലും മതി, രണ്ടും ഔഷധം തന്നെയാണ്. അപ്പോൾ അത് കിട്ടാത്തവർ ഇതെടുക്കുക. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടി ഒരു പിന്നെ ചേർക്കുമ്പോൾ ഒരു കയ്പ്പൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളൊരല്പം കുരുമുളകും കൂടി എടുത്തിട്ടുണ്ട്. കുരുമുളക് ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. എല്ലാം ഒരു കൃത്യമായിട്ടുള്ള അളവ് നമ്മൾ എടുക്കുന്ന ഇലയുടെ അളവിനൊക്കെ അനുസരിച്ചിട്ടുള്ള കുറച്ച് പാകത്തിന് കുരുമുളക് എടുക്കുക. അത് ഇത്ര സ്പൂണെന്നൊന്നും കണക്കില്ല. അത് നമ്മളൊരു ഇരുമ്പിൻ്റെ ചട്ടിയിലോട്ട് വെച്ചിട്ട് ജസ്റ്റ് ഈ ഇല നമ്മളൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അത് കഴുകി ഉണക്കി വെച്ചേക്കുന്ന ഇലയാണ്. അപ്പോൾ ആ വെള്ളത്തിൻ്റെ നീരൊക്കെ നിങ്ങൾ കളഞ്ഞതിന് ശേഷം ചട്ടിയിലിട്ട് നല്ലതുപോലെ എന്ന് വെച്ചാൽ എണ്ണയൊന്നും ഒഴിക്കരുത്. ജസ്റ്റ് ചട്ടി ചൂടായിട്ട് അതിനകത്തോട്ട് ഇടുക, എന്നിട്ട് ഇളക്കി എടുക്കുക. ഇതൊന്ന് പൊടിഞ്ഞ് വരുമല്ല, സാധാരണ കരിയാൻ പാടില്ല. കരിയുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ ഈ ഒരു സ്റ്റേജൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പൊടിച്ച് നോക്കിയാൽ തന്നെ കണ്ടില്ലേ, ഇല പൊടിഞ്ഞ് വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നിങ്ങൾക്ക് എടുക്കാം. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കുരുമുളക് ഉണ്ടല്ലോ, ആ കുരുമുളക് കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ടത് രണ്ടും കൂടെ ചട്ടിയിലിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കുക. കുരുമുളക് ഇട്ടതിന് ശേഷം 1 മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കിയത്. ഈ ഇല ഒരു 4 മിനിറ്റ് കൊണ്ടാണ് എനിക്ക് ഇതുപോലെ വറുത്ത് കിട്ടിയത് കേട്ടോ. 4-4.5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ ഞാനിത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്നുമില്ല, ഈ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് പൊടിച്ചെടുക്കുക. അതാണ് ചെയ്യേണ്ടത്. ഈ ചുക്കൊക്കെ നിങ്ങൾ പൊടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നല്ല കട്ടിയിലാണ് ഉണ്ടാകുക. അപ്പോൾ മിക്സിയുടെ ജാറൊക്കെ കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇടുക. അപ്പോൾ ഇതുപോലെ നമ്മൾ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ഫൈൻ പൗഡർ പോലെ നിങ്ങൾക്ക് പൊടിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഔഷധക്കൂട്ടെന്ന് പറയുന്നത്. ഇത് ദിവസത്തിലൊരു 3-4 തവണ 1/2 സ്പൂൺ വെച്ച് കഴിച്ചാൽ മതി. കൂടിപ്പോയാൽ ഒരു 2-3 ദിവസം, അതിൽ കൂടുതൽ നിങ്ങളുടെ ചുമ നിലനിൽക്കില്ല. നല്ലതുപോലെ ചുമ മാറും. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നിങ്ങൾക്കറിയാം, രാത്രിയൊക്കെ നല്ല ചുമയായിരിക്കും, പകൽ ചിലപ്പം കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കൊച്ചുങ്ങൾക്കും കൊടുക്കാം, വലിയ ആളുകൾക്കും കൊടുക്കാം. ഏറ്റവും നല്ല ഒരു മരുന്നാണിത്. ചുമ നല്ലതുപോലെ മാറിക്കിട്ടും. അതുപോലെ തന്നെ ഈ ആടലോടകത്തിൻ്റെ എല്ലാം എന്ന് പറഞ്ഞാൽ കഫം പുറന്തള്ളാനുള്ളതാണ്. അപ്പോൾ ചുമയും കഫക്കെട്ടും ഒരുമിച്ച് തന്നെ ഇത് മാറിക്കിട്ടും. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിന് നമ്മൾ ചുക്കും കുരുമുളകും ചേർക്കുന്നതുകൊണ്ട് നല്ല എരിവുണ്ടാവും. അപ്പോൾ കുട്ടികൾ പെട്ടെന്ന് കഴിക്കുന്ന സമയത്ത് ആ എരിവോട് കൂടി തന്നെ അവർക്ക് തരിപ്പിൽ കയറാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കൊച്ചു കുട്ടികൾക്ക് നിങ്ങൾ കൊടുക്കണ്ട. അതിന് നിങ്ങൾക്ക് ഈ ആടലോടകത്തിൻ്റെ ഇല ഉണ്ടെങ്കിൽ അതിൻ്റെ നീര് ഒന്ന് വാട്ടി പിഴിഞ്ഞിട്ട് കുട്ടികൾക്ക് പനങ്കൽക്കണ്ടവും ചേർത്ത് ആ കയ്പില്ലാതെ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കേ.